ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാവധൂതം പരിജനസഹിതം ദൈവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിറിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗി മദ്ഗുരു മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മതാനന്ദ നമോസ്തുതേ. തുരന്ത്ര ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुपाद की जय. श्रीमദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 8 കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകൾ. ശ്ലോകം 29. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വേദ കശ്ചിത് ഭഗവംശ്ചികീർഷിതം തവേഹമാനസ്യ നൃണാം വിഡംബനം. നയസ്യ കശ്ചിത് ദൈതോസ്തി ഗർഹിചിത് ദ്വേഷശ്ചയസ്മിൻ വിഷമാമതൃനൃണാം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വേദ കശ്ചിത് ഭഗവംശ്ചികീർഷിതം തവേഹമാനസ്യ നൃണാം വിഡംബനം. വിഡംബനം. നയസ്യ കശ്ചിത് ദൈതോസ്തി ഗർഹിചിത് ദ്വേഷശ്ചയസ്മിൻ ഹരേ കൃഷ്ണ. ന ഇല്ല വേദ അറിയുക കശ്ചിതാരും ഭഗവൻ അല്ലയോ ഭഗവാനെ
ചികേഷിതം ലീലകൾ തവ അങ്ങയുടെ ഇഹമാനസ്യ സാംസാരിക വ്യക്തികളെ പോലെ നൃണാം സാമാന്യ ജനങ്ങളുടെ വിഡംബനം തെറ്റായി നയിക്കുന്ന ന ഒരിക്കലും യസ്യ അദ്ദേഹത്തിന്റെ കശ്ചിത് ആരും ദൈതഹ പ്രത്യേക പ്രീതിക്ക് പാത്രമായ അസ്തി ഉണ്ട് കർഹിചിത് ഒരിടത്തും ദ്വേഷത്തിന് പാത്രമായ ച യസ്മിൻ അദ്ദേഹത്തിന് വിഷമ പക്ഷഭേദം മതിഹി സങ്കല്പം നൃണാം ജനങ്ങളുടെ വർത്തനം ഭാവാർത്ഥം ഏസി ഭക്തി വേദാന്ത സമിശ്ര പ്രഭാക്കിച്ച് അല്ലയോ ഭഗവാനെ മാനുഷികനായി കാണപ്പെടുന്നവയും അത്യധികം തെറ്റിദ്ധാരണ ഉളവാക്കുന്നവയുമായ അങ്ങയുടെ അതീന്ദ്ര ലീലകളെ ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങയുടെ പ്രീതിക്കോ ദ്വേഷത്തിനോ പ്രത്യേകമായി ആരും തന്നെ ഹേതുവായില്ല. അങ്ങ് പക്ഷഭേദം കാട്ടുന്നുവെന്ന് ജനങ്ങളുടെ സങ്കല്പം മാത്രമാണ്. ഇപ്പോ കഴിഞ്ഞ ശ്ലോകത്തില് നമ്മൾ എന്താ കണ്ടത്? ഭഗവാൻ കാലസ്വരൂപനാണെന്ന് പറഞ്ഞു അല്ലെ. കാലം, അനന്തമായ കാലം ഭഗവാനാണെന്ന് പറയുന്നു. ഭഗവാന്റെ കൃപ കൊണ്ട് മാത്രം തന്നെ ഭഗവാൻ എല്ലാവരോടും സമനുമാണെന്ന് പറഞ്ഞു അല്ലെ. സർവവ്യാപിയാണ് ഭഗവാൻ. എല്ലാവരോടും ഭഗവാൻ കാണിക്കുന്നത് എന്താണ്? കൃപയാണ്. ഭഗവാൻ സമനായിട്ടാണ് എല്ലാവരെയും കരുതുന്നത്. ജീവാത്മാക്കൾ തമ്മിലുള്ള കലഹത്തിന്റെ കാരണം എന്താണ്? നമ്മുടെ സാമൂഹിക വ്യവഹാരമാണെന്ന് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കുന്തി മഹാറാണി പറഞ്ഞു തന്നു അല്ലെ. ഈ ഒരു ശ്ലോകത്തിലുള്ള കുന്തി മഹാറാണി എന്താ പറഞ്ഞിരുന്നത്? അല്ലയോ ഭഗവാനെ, മാനുഷികമായി കാണപ്പെടുന്നവയും അത്യധികം തെറ്റിദ്ധാരണ ഉളവാക്കുന്നവയുമായ അങ്ങയുടെ അതീന്ദ്ര ലീലകളെ ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോ ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്, കുന്തി മഹാറാണിക്ക് വ്യക്തമായിട്ട് അറിയാം ഭഗവാൻ ആരല്ലാന്ന്. ഒരു സാധാരണ മനുഷ്യനല്ല, അതുപോലെ സ്വന്തം സഹോദരന്റെ പുത്രനായിട്ടുള്ള ഒരു സാധാരണ വ്യക്തിയല്ല എന്ന് കുന്തി മഹാറാണിക്ക് നന്നായി അറിയാം. സ്വയം ഭഗവാൻ തന്നെയാണ് ഇറങ്ങി വന്നിരിക്കുന്നത് എന്നറിയുന്നു. അപ്പൊ ഇവിടെ കുന്തി മഹാറാണി വ്യക്തമായി പറയുന്നു, മനുഷ്യനായിട്ട് കാണപ്പെടുന്നു, അതായത് മാനുഷികമായി കാണപ്പെടുന്നവയും അത്യധികം തെറ്റിദ്ധാരണ ഉളവാക്കുന്നവയുമായ അങ്ങയുടെ അതീന്ദ്ര ലീലകളെ ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ ഭഗവാന്റെ ലീലകള് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. ആരാണ് തെറ്റിദ്ധരിക്കുക ഭഗവാന്റെ ലീലകള്? അഭക്തന്മാരല്ലേ, ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്ത, ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് കാണുന്ന, ഒരു വ്യക്തിയായിട്ട് കാണുന്ന ആളുകള് ഭഗവാന്റെ ലീലകളൊക്കെ തെറ്റിദ്ധരിക്കും. നമുക്കറിയാം ഗോപസ്ത്രീകളുടെ വസ്ത്ര കട്ടുകൊണ്ടുപോയി അല്ലെ, വസ്ത്രം മോഷ്ടിച്ച ലീലകളൊക്കെ തെറ്റായിട്ടാണ് ആളുകൾ പറയുന്നത്, തെറ്റായിട്ടാണ് ധരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ലീലകളൊക്കെയും എന്താണ്? അതീന്ദ്രിയങ്ങളാണ്. ആ ലീലകളിൽ മനസ്സിലാക്കാൻ സാധാരണക്കാർക്ക് സാധിക്കില്ല എന്ന് ഇവിടെ വ്യക്തമായിട്ട് കുന്തി മഹാറാണി പറയുന്നു. അത്യധികം തെറ്റിദ്ധാരണ ഉളവാക്കുന്നവയുമായ അങ്ങയുടെ അതീന്ദ്രിയ ലീലകളെ ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങയുടെ പ്രീതിക്കോ ദ്വേഷത്തിനോ പ്രത്യേകമായി ആരും തന്നെ ഹേതുവായില്ല. അപ്പൊ ഭഗവാൻ ഭഗവത്ഗീതയിലും അത് പറഞ്ഞിട്ടുണ്ടല്ലേ, എനിക്ക് ആരോടും പ്രത്യേകിച്ച് ഇഷ്ടവും ഇല്ല അനിഷ്ടവും ഇല്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ പ്രീതിക്കോ ദ്വേഷത്തിനോ പ്രത്യേകമായി ആരും തന്നെ കാരണക്കാരല്ല. അങ്ങ് പക്ഷഭേദം കാട്ടുന്നു എന്നത് ജനങ്ങളുടെ സങ്കല്പം മാത്രമാണ്. അപ്പൊ നമുക്കറിയാം ഈ ഭൗതിക ലോകത്ത് ഒരുപാട് വൈവിധ്യങ്ങളുണ്ട് അല്ലെ. ചിലര് പണക്കാരാണ്, ചിലര് പാവപ്പെട്ടവരാണ്, ചിലര് ആരോഗ്യവും ഇല്ല സമ്പത്തും ഇല്ലാതെ ബുദ്ധിമുട്ടുന്നു, ചിലരെന്താണ് അച്ഛനും അമ്മയും ഇല്ലാതെ തെരുവില് ആയി പോകുന്നു അല്ലെ. ഇങ്ങനെ നമുക്ക് കാണുമ്പോ വിചാരിക്കുമ്പോ ഭഗവാനാണ് ഇത് തരുന്നതെങ്കിൽ ഭഗവാൻ എന്താണ്? പക്ഷഭേദമുള്ള ആളാണ് അല്ലെ. ശരിക്കും നമുക്ക് മനസ്സിലാക്കാം. കാരണം എന്തുകൊണ്ടാണ്? നമുക്ക് അറിയില്ല, ഭഗവാനെ കുറിച്ച് ഒന്നും അറിയില്ല, ഇതെങ്ങനെ വരുന്നു ഒന്നും അറിയില്ല. പക്ഷെ ശാസ്ത്രങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കി, ഭഗവാനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ എടുത്തു പറയുന്നുണ്ട്, ഈ ചാതുർവർണ്ണയൊക്കെ ഞാനാണ് സൃഷ്ടിച്ചതെങ്കിലും ഇതിന്റെ സൃഷ്ടാവ് ഞാനല്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. ഓരോരുത്തരും അവനവന്റെ ഗുണത്തിലിരുന്ന് ഓരോരോ കർമ്മങ്ങൾ ചെയ്ത് ജനിച്ച് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ ശരീരങ്ങൾ തങ്ങളുടെ കർമ്മങ്ങൾക്കനുസരിച്ച് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അറിയാത്ത ഒരാൾ എന്ത് ചെയ്യും? ഭഗവാനാണ് ഇതൊക്കെ തരുന്നതെന്ന് കരുതി ഭഗവാൻ പക്ഷഭേദം കാണിക്കുന്നു എന്ന് പറയും. അതാണ് ഇവിടെ കുന്തി മഹാറാണി പറയുന്നത്, അങ്ങ് പക്ഷഭേദം കാട്ടുന്നു എന്ന് ജനങ്ങളുടെ സങ്കല്പം മാത്രമാണ്. ഒരിക്കലും ഭഗവാൻ ഒരാളോടും പക്ഷഭേദം കാണിക്കുന്നില്ല. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാക്കിച്ച് പതിതാത്മാക്കൾക്കുമേൽ ഭഗവത് കൃപ തുല്യമായി വിതരണം ചെയ്തിരിക്കുന്നു. ഭഗവാന് സവിശേഷ വൈരമുള്ളവരായി ആരും തന്നെ ഇല്ല. പരമദിവ്യോത്തമ പുരുഷനെ മനുഷ്യനായി സങ്കല്പിക്കുന്നത് തന്നെ തെറ്റായ ധാരണയാണ്. മനുഷ്യരുടേതിന് സമാനമായി ഭഗവാന്റെ ലീലകൾ കാണപ്പെടുന്നുവെങ്കിലും അവ യഥാർത്ഥത്തിൽ ഭൗതിക മാലിന്യങ്ങളുടെ യാതൊരു കലർപ്പുമില്ലാത്ത അതീന്ദ്ര ലീലകളാകുന്നു. ഇവിടെ ശ്രീല പ്രഭുപാദര് പറയുന്നു, ഭഗവാൻ എല്ലാവരുടെ മേലും ഒരുപോലെയാണ് കരുണ കൃപ വിതരണം ചെയ്യുന്നത്. എല്ലാവർക്കും ഒരുപോലെയാണ് ഭഗവാൻ ഒരാളോടും പക്ഷഭേദം ഇല്ല. പക്ഷേ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ മനുഷ്യനായി സങ്കല്പിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റായ കാര്യം. നമ്മള് സാധാരണക്കാര് വിചാരിക്കുന്നു
ഭഗവാൻ നമ്മളുടേതുപോലെ ഒരു ശരീരം എടുത്ത് വന്ന് സാധാരണ മനുഷ്യനാണ്, ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗണങ്ങൾക്കൊക്കെ അധീനനായിട്ട് ഇരിക്കുന്ന ഒരാളാണെന്ന് തെറ്റായി ധരിക്കുന്നു. മനുഷ്യരുടേതിന് സമാനമായി ഭഗവാന്റെ ലീലകൾ കാണപ്പെടുന്നുവെങ്കിലും അല്ലെ, നമ്മുടേതുപോലെ തന്നെയാണ് ഭഗവാൻ ഏറെക്കുറെയൊക്കെ ലീലകൾ ആടിയത് വൃന്ദാവനത്തിൽ. പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല ഒരിക്കലും ഒരു മാനുഷികമായിട്ടുള്ള ലീലകളാണെന്നൊന്നും. ഇപ്പൊ പൂതനെ പോലെയുള്ള ഒരു രാക്ഷസി വന്നിട്ട് മുലയില് വിഷം കലർത്തിയിട്ട് ആ വിഷം കലർന്ന പാല് കുടിച്ചിട്ടും ഭഗവാന് ഒത്തിരി കുഞ്ഞു കുട്ടിയായിരിക്കുന്ന ഭഗവാന് ഒട്ടും തന്നെ എഫക്ട് ചെയ്തിട്ടില്ല അല്ലെ, ഒരു ബുദ്ധിമുട്ടും ഒരിക്കൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട പോലും വന്നിട്ടില്ല. അപ്പോ ഭഗവാൻ എന്താണ് ജന്മനാ തന്നെ, അതായത് ഭഗവാൻ ഇവിടെ ആവിർഭവിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെപ്പോലുള്ള ഒരു ജന്മമേ അല്ല ഭഗവാന്റേത്. ഭഗവാൻ ഇവിടെ ആവിർഭവിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ലീലകൾ ഫ്രം ദ റൈറ്റ് ബിഗിനിങ് അതെന്താണ്, അതീന്ദ്രിയമായിട്ടുള്ള ലീലകൾ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം യഥാർത്ഥത്തിൽ ഭഗവാനെ മനസ്സിലാക്കുന്നവർക്ക്. പക്ഷെ ചില ലീലകൾ കാണുമ്പോൾ നമുക്ക് കമ്പാരിസൺ നമ്മൾ ഇതുപോലെയാണെന്ന് പറഞ്ഞേക്കാം ചിലരെങ്കിലും. പക്ഷെ ഭഗവാന്റെ ലീലകൾ എങ്ങനെ തന്നെ കണ്ടാലും അതൊക്കെയും എന്താണ്, അതീന്ദ്രിയമായിട്ടുള്ള ലീലകളാണ്. ഭൗതിക മാലിന്യങ്ങളുടെ യാതൊരു കലർപ്പും ഇല്ലാത്ത അതീന്ദ്രിയ ലീലകളാണ്. അതായത് ഒരു ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഒരു എന്താ പറയാ സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ ഒരു കൊടുക്കൽ വാങ്ങലാണ് ഭഗവാന്റെ ലീലകളൊക്കെയും. അല്ലാതെ നമ്മളുടേതുപോലെ സാധാരണ നമ്മൾക്ക് സന്തോഷിക്കാനാണ്, നമ്മൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾക്ക് ആദ്യം നമ്മുടെ ഹാപ്പിനെസ് അല്ലെ, നമ്മുടെ മനസ്സിന് സന്തോഷം തോന്നണമെന്നാണ്. പക്ഷെ ഭഗവാൻ എന്തെങ്കിലും ഒരു ലീലകൾ ചെയ്യുമ്പോൾ ഭക്തന്മാർക്ക് സന്തോഷം തോന്നണം എന്നാ വിചാരിക്കുക. അതുപോലെ ഭഗവാന്റെ ഭക്തന്മാർ എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ അത് ഭഗവാനെ സന്തോഷിപ്പിക്കണം. അതാണ് ആ ഒരു അതീന്ദ്രിയ ലീലയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഭഗവാനെ സന്തോഷിക്കാൻ വേണ്ടിയല്ല, ഭഗവാന്റെ ഭക്തന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ലീലകൾ ആടുന്നത്. അതുപോലെ ഭക്തന്മാർക്ക് ഇതുപോലെ പറയാനും അല്ലെ, നമുക്ക് ഭാഗവതത്തിലൂടെ ഒക്കെ കഥകളൊക്കെ പറഞ്ഞ് അങ്ങോട്ട് എന്താണ് തുഷ്യന്തിച്ച രമന്തിച്ച, ഭഗവാന്റെ ഭക്തന്മാർ എന്താ ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഭഗവാന്റെ ലീലകൾ പറഞ്ഞ് രസിക്കുകയാണ്, അവർ പരസ്പരം ആനന്ദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. തന്റെ പരിശുദ്ധ ഭക്തരോട് പക്ഷപാതമുള്ളവനായി ഭഗവാൻ അറിയപ്പെടുന്നു എന്നതിൽ സന്ദേഹമില്ല. എന്നാൽ പരമാർത്ഥത്തിൽ സൂര്യൻ എത്രത്തോളം ആരോടും ഒരിക്കലും പക്ഷപാതം കാട്ടുന്നില്ലയോ അതേപോലെ ഭഗവാനും ഒരിക്കലും പക്ഷപാതിയല്ല. സൂര്യരശ്മികളെ ഫലപ്രദമായി വിനിയോഗിക്കിയാൽ കല്ലുകൾ പോലും ചിലപ്പോൾ മൂല്യമുള്ളവയായി തീരുന്നു. അതേസമയം വേണ്ടുവോളം സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ തന്നെയും ഒരു അന്ധനെ സൂര്യനെ ദർശിക്കുവാൻ സാധ്യമല്ല. അപ്പോൾ ആ ഒരു വൈവിധ്യമാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഭഗവത്ഗീതയിലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ ഭക്തന്മാർ, അതായത് ഭഗവാനോട് പ്രേമയുത ഭക്തിത സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തന്മാരോട് ഭഗവാൻ പ്രത്യേകം ഒരു മമതയുണ്ടെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെ ഒരു കമ്പാരിസൺ ആണ് പറയുന്നത്. സൂര്യൻ ആരോടും പക്ഷപാതം കാണിക്കുന്നില്ല അല്ലെ, സൂര്യൻ ഉദിച്ചെങ്ങനെ വരുന്നു, എന്തൊക്കെയാണോ സൂര്യന്റെ ആ പ്രകാശത്തിന്റെ കീഴെ വരുന്നത് അതിനൊക്കെ അതിന്റെ ബെനിഫിറ്റ് കിട്ടും, അതിൽ വരാത്തതിനൊന്നും ആ ബെനിഫിറ്റ് കിട്ടില്ല. അപ്പൊ ഒരു അന്ധനായിട്ടുള്ള ഒരു വ്യക്തിക്ക് സൂര്യപ്രകാശം നന്നായി ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് കണ്ണ് കാണാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. ഇപ്പോ ഇവിടെ പറയുന്ന അന്ധത പറയുന്നത് നമുക്ക് ആ ഒരു യഥാർത്ഥ ജ്ഞാനം മനസ്സിലാക്കാനോ ഭഗവാനെ മനസ്സിലാക്കാനോ സാധിക്കില്ല. അപ്പൊ അങ്ങനെയാവുമ്പോ അവർക്ക് എന്താണ് ഭഗവാന്റെ കാരുണ്യം മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരുണ്യം ലഭിക്കില്ല എന്നല്ല, കാരുണ്യം ലഭിക്കുന്നുണ്ടാകും, പക്ഷെ അവർക്കത് അനുഭവവേദ്യമാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അന്ധകാരവും പ്രകാശവും ഇരു വിപരീത ആശയങ്ങളാണ്. പക്ഷെ ഇതിനാൽ സൂര്യൻ തന്റെ രശ്മികൾ വിതരണം ചെയ്യുന്നതിൽ പക്ഷപാതം കാട്ടുന്നു എന്നർത്ഥമാക്കുന്നില്ല. സൂര്യരശ്മികൾ ഏവർക്കും സമമായി വിന്യസിക്കപ്പെടുന്നു, എന്നാൽ അത് സംഭരിക്കപ്പെടുന്നവയുടെ ഗ്രഹണശക്തിക്ക് അന്തരമുണ്ട്. ഭഗവാന്റെ സവിശേഷമായ കരുണ പ്രാപ്തമാക്കാനുള്ള മുഖസ്തുതിയാണ് ഭക്തിത സേവനം എന്ന് മൂഢന്മാർ വിചാരിക്കുന്നു. ഇതാണ് ഒരു തെറ്റായ ധാരണ അല്ലെ, നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം നമ്മളെ ഒരാള് പ്രേസ് ചെയ്താല് നമുക്ക് എന്താ വരുന്നത്, അത് ഒരു മിഥ്യാഹങ്കാരം അല്ലെ, ഒരു സന്തോഷം കിട്ടും. അതുപോലെയാണ് നമ്മൾ ഭഗവാനെ പ്രേസ് ചെയ്യുമ്പോൾ ഭഗവാന് സന്തോഷം കിട്ടാണ് ആ ഒരു രീതിയിൽ എടുക്കുന്നത് മൂഢത്വമാണെന്ന്. അതായത് ഭഗവാന്റെ സവിശേഷമായ കരുണ പ്രാപ്തമാക്കാനുള്ള മുഖസ്തുതി ആണ് ഭക്തിത സേവനം എന്ന് മൂഢന്മാരാണ് വിചാരിക്കുന്നത്. ഒരിക്കലും മുഖസ്തുതി അല്ല. എന്താണ് ഭഗവാന്റേതല്ല, എന്താണ് സത്യമാണ് അല്ലെ, അത് വെറുതെ ഒന്ന് മുഖസ്തുതിയായിട്ട് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ അങ്ങനെ ഭഗവാനെ പ്രീതിപ്പെടുത്താന്നല്ല, ഭഗവാനെ നമ്മൾ പ്രേസ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലും ആനന്ദം, ആ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെയും കിട്ടുന്നത് ഒരു പരമമായ ആനന്ദമാണ്. ഒരിക്കലും ഭഗവാൻ ഒരു അഹങ്കാരം കൊണ്ടോ അല്ലെങ്കിൽ എന്നെ എല്ലാവരും പ്രേസ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടോ അല്ല ഭഗവാനെ സ്തുതിക്കാൻ ആവശ്യപ്പെടുന്നത്. ഭഗവാൻ സതതം കീർത്തയന്തോമാം എന്ന് പറയുന്നുണ്ട് ഭഗവാനെ അല്ലെ. പക്ഷെ അതെന്തിനു വേണ്ടിയിട്ടാണ്? ഭക്തന് ഭഗവാനെ ഓർക്കാനുള്ള ഒരു അവസരമാണ് ഭഗവാൻ തരുന്നത്. അപ്പോ
വാസ്തവത്തിൽ ഭഗവാന്റെ അതീന്ദ്ര പ്രേമേത സേവനത്തിൽ വ്യാപൃതരായ ശുദ്ധഭക്തർ ഒരു കച്ചവട സമൂഹമല്ല. വാണിജ്യശാലകൾ എന്തെങ്കിലും മൂല്യത്തിന് പകരമായി സേവനങ്ങൾ കൈമാറ്റം ചെയ്യുന്നു. ശുദ്ധഭക്തർ ഭഗവാന് സേവനം അർപ്പിക്കുന്നത് അത്തരം കൈമാറ്റത്തിനായല്ല. ആകയാൽ സമ്പൂർണ്ണ ഭഗവത് കൃപയും അവർക്ക് ലഭ്യമാണ്. ഒരു പ്രത്യേക ഉദ്ദേശ സാധ്യത്തിനായി പീഡിതരും ആവശ്യക്കാരും ജിജ്ഞാസുക്കളും ചിന്തകന്മാരും ഭഗവാനുമായി താത്കാലിക ബന്ധം സ്ഥാപിക്കുന്നു. ഉദ്ദേശം നിറവേറിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭഗവാനുമായി യാതൊരു ബന്ധവും ഉണ്ടാകുന്നില്ല. ഇവിടെ പറയുന്നത് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ച 4 കൂട്ടരുടെ കാര്യമാണ് അല്ലെ. ആർത്തോ ജിജ്ഞാസുർ അർത്ഥാർത്ഥി ജ്ഞാനീച പരദർശക അല്ലെ. ഈ 4 കൂട്ടരും എന്തിനാണ്? ഓരോരോ ആവശ്യങ്ങളായിട്ടാണ് ഭഗവാന്റെ മുന്നിലേക്ക് വരുന്നത്. അവരുടെ ആവശ്യങ്ങൾ നിറവേറി കഴിഞ്ഞാൽ പിന്നെ അവര് ആ വഴിക്ക് പോകില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാനുമായിട്ട് ബന്ധം ഉണ്ടാക്കുന്നില്ല. അതുപോലെ നമ്മളിപ്പോ ഒരു 100 രൂപ കൊടുത്തിട്ട് നമ്മൾ അരി വാങ്ങിക്കുകയാണെന്ന് വിചാരിക്കാം. നമുക്ക് എത്ര അരിയാണ് കിട്ടുക? ആ 100 രൂപയ്ക്ക് എത്രയാണോ ക്വാണ്ടിറ്റി അതാണ് നമുക്ക് കിട്ടുക അല്ലെ. അതിന് ആ ഒരു പ്രൈസിന്റെ കണക്കുണ്ട്, ആ മെഷർമെന്റ് ഉണ്ട്. പക്ഷെ ഭഗവാന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു മെഷർമെന്റ് ഇല്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ശുദ്ധ ഹൃദയത്തോടു കൂടി വളരെ കുറച്ച് ചെയ്താൽ പോലും ഭഗവാൻ നമുക്ക് 100% ആണ് തരിക. നമ്മള് 100 രൂപയ്ക്ക് ഒരു ചാക്ക് അരി കിട്ടുമോ? നമുക്ക് കിട്ടില്ല അല്ലെ. അതുപോലെ ഭഗവാൻ ഇത്തിരി കൊടുത്താല് ഭഗവാൻ നമുക്ക് ഭഗവാന്റെ അടുത്തുള്ളത് മുഴുവൻ തരും. അതാണ് ഭഗവാന്റെ ഒരു പ്രത്യേകത. ഭഗവാൻ നമുക്ക് ഭഗവാനെ തന്നെ തരും. പീഡിതനായ ഒരാൾ ധാർമ്മികനാണെങ്കിൽ ക്ലേശശമനത്തിനായി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എന്നാൽ അധികം പേരും ക്ലേശവിമുക്തി നേടിയ ഉടൻ ഭഗവാനുമായി ഏതെങ്കിലും വിധത്തിൽ ബന്ധം നിലനിർത്തുന്നതിൽ യാതൊരു ശ്രദ്ധയും കാട്ടുന്നില്ല. ഭഗവത് കൃപ അയാൾക്കായി വിവൃതമാക്കപ്പെട്ടിരിക്കുന്നു എങ്കിൽ തന്നെയും അത് സ്വീകരിക്കുന്നതിന് അയാൾ വിമുഖത കാട്ടുന്നു. അപ്പോ ഇവിടെ പീഡിതനായ ഒരാൾ പറഞ്ഞാൽ എന്താണ്? ആർത്തോ അല്ലെ, ആർത്തനായിട്ടുള്ള ഒരു വ്യക്തി, വേദനിക്കുന്ന ഒരു വ്യക്തി ഒരു ധാർമ്മികനാണെങ്കിൽ, അയാളൊരു ശരിയായ സാൻമാർഗിക വ്യക്തിയാണെങ്കിൽ, ധാർമ്മികനായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി ആരെയാണ് ആശ്രയിക്കുക? ഭഗവാനെയാണ് ആശ്രയിക്കുക അല്ലെ. അങ്ങനെ ഭഗവാനെ ആശ്രയിച്ച് അയാൾക്ക് പ്രശ്നം, അതായത് പ്രോബ്ലം സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തി എന്ത് ചെയ്യണു? ഭഗവാനെ മറന്നു പോകുന്നു എന്നാണ് പറയുന്നത്. ഭഗവാന്റെ കൃപ അയാൾക്ക് വളരെയധികം കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അയാളത് സ്വീകരിക്കുന്നില്ല, അതിന് വിമുഖത കാട്ടുന്നു. ഒരു ശുദ്ധഭക്തനും മിശ്രഭക്തനും തമ്മിലുള്ള അന്തരം അതാണ്. ഭഗവത് സേവനത്തിന് പൂർണ്ണമായും എതിരായവർ കടും അന്ധകാരത്തിലാണെന്ന് പരിഗണിക്കപ്പെടുന്നു. ആവശ്യമായ സമയത്ത് മാത്രം ഭഗവത് കാരുണ്യം കാക്ഷിക്കുന്നവർ ഭഗവത് കൃപയുടെ ഭാഗിക സ്വീകർത്താക്കളാകുന്നു. എന്നാൽ 100% ഭഗവത് സേവനത്തിൽ നിരതരായവർ സമ്പൂർണ്ണ ഭഗവത് കൃപയുടെ സ്വീകർത്താക്കളാണ്. ഭഗവത് കൃപ ലഭിക്കുന്നതിലെ ഇത്തരം അസമത്വം സ്വീകർത്താവിനെ അപേക്ഷിച്ചാണ് ഇരിക്കുന്നത്, അല്ലാതെ സർവകാരുണ്യവാനായ ഭഗവാന്റെ പക്ഷപാതമല്ല അതിന് നിദാനം. അതാണ് അതിന്റെ കാര്യം അല്ലെ. ഇവിടെ പറയുന്നു ഒരു മിശ്രഭക്തനും ശുദ്ധഭക്തനും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അതായത് ഒരു മിശ്രഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വ്യക്തി ബുദ്ധിമുട്ട് വരുമ്പോൾ ഭഗവാനെ ആശ്രയിക്കുന്നു. ആ ബുദ്ധിമുട്ടൊക്കെ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തി പിന്നെ ആ ഭാഗത്തേക്ക് തിരിയില്ല അല്ലെ. നമ്മൾ പറയും, ഒരു നാട്ടിൻ പുറത്തുള്ള ഒരു ചൊല്ലുണ്ട് അല്ലെ, പാലം കടക്കോളം നാരായണ, പാലം കടന്നാൽ കൂരായണ എന്ന് പറയും. നമ്മളെ നാട്ടിലൊക്കെ പറയാറുണ്ട്, എനിക്കറിയില്ല എല്ലായിടത്തും ഉണ്ടോന്ന്. അപ്പൊ നമ്മൾ ഭഗവാനെ വിളിക്കപ്പോഴാണ് ബുദ്ധിമുട്ട് വരുമ്പോ ഭഗവാനെ വിളിക്കും. അത് കഴിഞ്ഞാൽ ഭഗവാനോട് ചാറ്റ പറയും അല്ലെ, പിന്നെ എന്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ പണി നോക്കി പോകും. ഭഗവാനെ ആശ്രയിക്കുകയോ ഭഗവാനെ പ്രകീർത്തിക്കുകയോ അല്ലെങ്കിൽ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനോ നമ്മൾ തയ്യാറാവാറില്ല. അത് ഒരു മിശ്രഭക്തനാണ് അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷെ ഒരു ശുദ്ധഭക്തൻ എന്താണ്? അദ്ദേഹം ഒന്നിനു വേണ്ടി ഭഗവാനെ ആശ്രയിക്കില്ല. അദ്ദേഹം സദാ ഭഗവാന്റെ കീർത്തനങ്ങൾ ചെയ്യല്ലേ. ഭഗവാൻ എന്ത് തന്നാലും, അത് വേദനയായാലും സന്തോഷമായാലും സങ്കടങ്ങളായാലും ഒക്കെ അദ്ദേഹം എങ്ങനെയാ സ്വീകരിക്കുക? ഭഗവാന്റെ പ്രസാദാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വീകരിക്കുകയാണ് ചെയ്യുക. അതാണ് ഒരു ശുദ്ധഭക്തനും മിശ്രഭക്തനും തമ്മിലുള്ള വ്യത്യാസം. അപ്പോ അല്ലാത്തവരെന്താണ് ചെയ്യുന്നത്? ആവശ്യത്തിന് മാത്രം ഭഗവാനെ ആശ്രയിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവരെ ഇവിടെ ഭാഗിക സ്വീകർത്താക്കൾ, ഭഗവത് കൃപയുടെ ഭാഗിക സ്വീകർത്താക്കൾ എന്നാണ് പറയുന്നത്. അതായത് ആവശ്യം വരുമ്പോ, നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പോ മാത്രം ഭഗവാനെ ആശ്രയിക്കും. എന്നാൽ 100% ഭഗവത് സേവനത്തിൽ നിരതരായവർ സമ്പൂർണ്ണ ഭഗവത് കൃപയുടെ സ്വീകർത്താക്കളാണ്. അപ്പോ അതാണ് ഭഗവാന്റെ കൃപ ആർക്കാണ് കൂടുതൽ കിട്ടുക? മുഴുവൻ വാങ്ങാൻ തയ്യാറായിട്ടുള്ളവർക്ക് ഫുള്ള് കിട്ടും. പക്ഷെ പകുതി മാത്രം സ്വീകരിക്കുന്നവർക്ക് എന്താ കിട്ടുള്ളൂ? പകുതി കൃപയെ കിട്ടുള്ളൂ അല്ലെ. എന്നിട്ട് നമ്മള് ഭഗവാൻ എന്നോട് കൃപ കാണിക്കുന്നില്ല എന്ന് കംപ്ലൈന്റ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മൾ സ്വീകരിക്കാത്തതാണ് പ്രോബ്ലം അല്ലെ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ആ ഒരു റേഞ്ചിലാണ് ഭഗവാന്റെ കൃപയിൽ വ്യത്യാസം വരുന്നത്. നമ്മൾ സ്വീകരിക്കുന്നില്ല എങ്കിൽ നമുക്ക് കിട്ടില്ല. ഭഗവത് കൃപ ലഭിക്കുന്നതിലെ ഇത്തരം അസമത്വം സ്വീകർത്താവിനെ അപേക്ഷിച്ചാണ് ഇരിക്കുന്നത്, അല്ലാതെ സർവകാരുണ്യവാനായ ഭഗവാന്റെ പക്ഷപാതമല്ല അതിന് നിദാനം. അപ്പൊ പിന്നെ ഭഗവാൻ പക്ഷപാതി ആവില്ലല്ലോ അല്ലെ. ഭഗവാൻ തരാൻ തയ്യാറാണ്, പക്ഷെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറല്ല. അതാണ് പ്രോബ്ലം വരുന്നത്. ഈ ഭൗതിക ലോകത്തിൽ ഭഗവാൻ തന്റെ സമ്പൂർണമായ കരുണാശക്തിയാൽ അവതരിക്കുമ്പോൾ ഒരു മനുഷ്യൻ എന്ന പോലെ നടിക്കുന്നു. അതിനാൽ
ഭഗവാൻ തന്റെ ഭക്തരോട് മാത്രം പക്ഷപാതമുള്ളവനായി കാണപ്പെടുന്നു. എന്നാൽ അത് വാസ്തവമല്ല. അത്തരത്തിൽ പക്ഷപാതമുള്ളതായി പ്രത്യക്ഷത്തിൽ പ്രകടമായാലും അദ്ദേഹത്തിന്റെ കരുണ സമമായാണ് വിതരണം ചെയ്യപ്പെടുന്നത്. കുരുക്ഷേത്ര യുദ്ധകളത്തിൽ ഭഗവത് സാന്നിധ്യത്തിൽ മരണപ്പെട്ടവർക്കൊക്കെ ആവശ്യമായ യോഗ്യത ഇല്ലായിരുന്നിട്ട് കൂടി മോക്ഷം പ്രാപ്തമായി. എന്തെന്നാൽ ഭഗവത് സാന്നിധ്യത്തിലുള്ള മരണം ശരീരം വെടിയുന്ന ജീവാത്മാവിനെ എല്ലാ പാപഫലങ്ങളിൽ നിന്നും പരിശുദ്ധമാക്കി തീർക്കുന്നു. അപ്പോ ഇവിടെ എക്സാമ്പിൾ പറയാണ്, ഭഗവാന്റെ കരുണ എല്ലാവർക്കും ഒരുപോലെയാണ്. അത് കുരുക്ഷേത്ര യുദ്ധക്കളത്തില് ഭഗവാനെ പറ്റി ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത, ഒട്ടും ഭക്തിയുത സേവനം ചെയ്തിട്ടില്ലാത്ത ആളുകൾ പോലും അവിടെ യുദ്ധത്തിൽ പങ്കെടുത്ത് മരണപ്പെട്ടിട്ടുണ്ട് അല്ലെ. അവിടെ മരണപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും ഭഗവാൻ മോക്ഷം കൊടുത്തിട്ടുണ്ട്. അപ്പോ അവർ അർഹതയില്ലെങ്കിൽ പോലും അവർക്ക് ഭഗവാന്റെ മുന്നിൽ വന്നു, അല്ലെങ്കിൽ ഭഗവാനെ കണ്ടുകൊണ്ട് മരിക്കാൻ പറ്റി എന്നതുകൊണ്ട് മാത്രം മോക്ഷം പ്രാപ്തമാക്കാൻ സാധിച്ചു. എന്തെന്നാൽ ഭഗവത് സാന്നിധ്യത്തിലുള്ള മരണം ശരീരം വെടിയുന്ന ജീവാത്മാവിനെ എല്ലാ പാപഫലങ്ങളിൽ നിന്നും പരിശുദ്ധമാക്കി തീർക്കുന്നു. അപ്പോ ഭഗവാന്റെ പ്രസൻസിൽ ശരീരം ഉപേക്ഷിക്കാൻ സാധിച്ച ഒരാളിന് തൽക്ഷണം മുക്തിയാണ് ലഭിക്കുന്നത്. ആകയാൽ മരണപ്പെടുന്നവന് അതീന്ദ്രിയധാമത്തിൽ എവിടെയെങ്കിലും ഒരിടത്ത് സ്ഥാനം ലഭിക്കുന്നു. ആരെങ്കിലും എങ്ങനെയെങ്കിലും സൂര്യരശ്മികളെ ഏൽക്കുന്ന വിധം വിവൃതനാകുന്നുവെങ്കിൽ അയാൾക്ക് ആവശ്യമായ ചൂടിന്റെയും അൾട്രാവയലറ്റ് രശ്മികളുടെയും പ്രയോജനം ലഭ്യമാവുക തന്നെ ചെയ്യുന്നു. ആകയാൽ ഭഗവാൻ ഒരിക്കലും പക്ഷപാതിയല്ലെന്നതാണ് നിർണയം. ഭഗവാൻ പക്ഷപാതിയാണെന്ന് സാമാന്യ ജനങ്ങൾ കരുതുന്നത് തെറ്റാണ്. ഇപ്പൊ സൂര്യൻ ആകാശത്ത് ഉദിച്ചുയരുമ്പോഴും നമ്മളൊരു ഇരുട്ട് മുറിയിൽ സ്വയം നമ്മളെ കൂട്ടിയിട്ടാൽ നമുക്ക് സൂര്യന്റെ പ്രകാശം കിട്ടില്ല അല്ലെ. നമ്മൾ എന്നിട്ട് ഇരുട്ടാണെന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. അതുപോലെ സൂര്യന്റെ പ്രകാശം നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാകുമ്പോൾ, നമ്മൾ സൂര്യന്റെ മുന്നിലേക്ക് ഇറങ്ങി സ്വീകരിക്കാൻ തയ്യാറാകുമ്പോൾ നമുക്ക് അതിന്റെ എല്ലാ ബെനിഫിറ്റും, അൾട്രാവയലറ്റ് രശ്മിയും അതുപോലെ വൈറ്റമിൻ ഡിയും ഒക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും അല്ലെ. അതിനൊന്നും ഒരു പക്ഷപാതവും ആര് കാണിക്കുന്നില്ല? സൂര്യൻ കാണിക്കുന്നില്ല. അതുപോലെയാണ് ഭഗവാന്റെ കൃപയും എല്ലാവർക്കും ഒരുപോലെ ഭഗവാൻ തരുന്നു. പക്ഷെ ഭഗവാന്റെ ശുദ്ധഭക്തന്മാര് മാത്രം അത് സ്വീകരിക്കുന്നു. ഭഗവാന്റെ ഭക്തിയിൽ വന്നിട്ടില്ലാത്ത ആളുകൾ അത് റിജക്ട് ചെയ്യുന്നു. അതുകൊണ്ടാണ് അവർക്ക് കൃപ കിട്ടാത്തത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മകർമ്മ ച വിശ്വാത്മൻ അജസ്യാകർത്തുരാത്മനഃ ഋഷിഷു യാതസു തദത്യന്ത വിഡംബനം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മകർമ്മ ച വിശ്വാത്മൻ അജസ്യാകർത്തുരാത്മനഃ ഋഷിഷു യാതസു തദത്യന്ത വിഡംബനം. ഹരേ കൃഷ്ണ. കർമ്മം ഓം വിശ്വ ആത്മൻ, അല്ലയോ വിശ്വപ്രപഞ്ചത്തിന്റെ ആത്മാവേ. അജസ്യ ജനനരഹിതനായവന്റെ, അകർത്തുഹു നിഷ്ക്രിയന്റെ, ആത്മനഃ ജീവശക്തിയുടെ, തിര്യക് മൃഗം, നരൻ, ഋഷിഷു ഋഷിമാരിൽ, യാതസു ജലത്തിൽ, തത് അത്, അത്യന്തം വിഡംബനം വിഭ്രമിപ്പിക്കുന്ന. വർദ്ധനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ വിശ്വാത്മൻ, നിഷ്ക്രിയനായിട്ടും അങ്ങ് കർമ്മം ചെയ്യുന്നു. ജീവാധാരമായ ശക്തിയും അജനുമാണെങ്കിലും അങ്ങ് ജന്മമെടുക്കുന്നു. ഇവയെല്ലാം തീർച്ചയായും ആശ്ചര്യകരം തന്നെ. മൃഗങ്ങൾ, മനുഷ്യർ, ഋഷികൾ, ജലജീവികൾ എന്നിവർക്കെല്ലാം ഇടയിൽ അങ്ങ് സ്വയം അവതരിക്കുന്നു. ഇത് അത്യന്തം വിഭ്രമജനകമാണ്. അപ്പൊ കുന്തി മഹാറാണി പറയാണ്, നിഷ്ക്രിയനായിട്ടും ഭഗവാനെ ഒരു കർമ്മവും ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെ. ഭഗവാൻ എന്താണ്? എല്ലാറ്റിന്റെയും നേതാവാണ്. വെറുതെ ഇരുന്നാൽ മതി, ഒരു കർമ്മവും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നിട്ടും അങ്ങ് കർമ്മം ചെയ്യുന്നു. ജീവാധാരമായ ശക്തിയും അജനുമാണെങ്കിലും, അതായത് എല്ലാറ്റിന്റെയും ഉറവിടം, പ്രഭവസ്ഥാനം ഭഗവാനാണ്. എല്ലാറ്റിനെയും നിലനിർത്തുന്നത് അല്ലെ. നമ്മൾ ഭഗവത്ഗീത 10ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. ഭഗവാന്റെ ഒരു ചെറിയ അംശമാണ് ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നിലനിൽപ്പിനും ആധാരമായിട്ടുള്ളത്. ഈ പ്രപഞ്ചത്തിലെ, അതായത് ഓരോ ഗ്രഹങ്ങളും അതാത് പാത്തില് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഭഗവാന്റെ ശക്തി കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നു, ജീവാധാരമായ ശക്തിയും അജനുമാണെങ്കിലും, അജൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ജനനമില്ലാത്തവൻ അല്ലെ. ജീവാധാരമായ ശക്തി എന്ന് പറഞ്ഞാൽ ഏതൊന്നിന്റെ ശക്തിയാലാണോ ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നത്, ആ ശക്തിയാണ് ഭഗവാൻ. അതുപോലെ ജനനമില്ലാത്തവനുമാണെങ്കിലും ഭഗവാൻ എന്താണ് ചെയ്യുന്നത്? ഭഗവാൻ ജന്മം എടുക്കുന്നു എന്ന് പറയുന്നു അല്ലെ. ഭഗവാൻ ദേവകി മാതാവിന് പ്രത്യക്ഷീഭവിച്ചു അല്ലെ. ഭഗവാൻ
ജന്മമെടുക്കുന്നു. അതുപോലെ കൗസല്യ മഹാറാണിക്ക് ശ്രീരാമചന്ദ്രനായിട്ട് വന്നു. അങ്ങനെ ഓരോ കുടുംബത്തിലും ഭഗവാൻ ജന്മമെടുക്കുന്നു. ഇവയെല്ലാം തീർച്ചയായും ആശ്ചര്യകരം തന്നെ. അപ്പോ ജന്മമൃത്യു ജരാവ്യാധിയിൽ ഒരു ബന്ധമില്ലാത്ത ഭഗവാൻ, അതിലൊന്നും ബാധിക്കാത്ത ഭഗവാൻ ജന്മമെടുക്കുന്നു. ഇവയെല്ലാം തീർച്ചയായും ആശ്ചര്യകരം തന്നെ. മൃഗങ്ങൾ, മനുഷ്യർ, ഋഷികൾ, ജലജീവികൾ എന്നിവർക്കെല്ലാം ഇടയിൽ അങ്ങ് സ്വയം അവതരിക്കുന്നു. നമുക്കറിയാം ഭഗവാൻ വരാഹാവതാരത്തിൽ വന്നു, കൂർമാവതാരത്തിൽ വന്നു, മത്സ്യാവതാരത്തിൽ വന്നു, നരസിംഹാവതാരത്തിൽ വന്നു, അല്ലെ? എല്ലാ അവതാരങ്ങളും, എല്ലാ മനുഷ്യരായിട്ടും അതുപോലെ മൃഗങ്ങളുടെ രൂപത്തിലും ഒക്കെ ഭഗവാൻ സ്വയം അവതരിക്കുന്നു. ഇത് അത്യന്തം വിഭ്രമജനകമാണ്. അത് നമ്മളെ വിഭ്രമിക്കുന്നതാണ്. ഭഗവാന് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടും ഇല്ല, അല്ലെ? നമ്മള് പന്നിയുടെ രൂപത്തിൽ ഒരിക്കലും ഭഗവാൻ വരുമെന്ന് വിചാരിക്കേണ്ട കാര്യമില്ല, അല്ലെ? പന്നി എവിടെയാണ് ജീവിക്കുന്നത്? ചളിയിലാണ് ജീവിക്കുന്നത്, അല്ലെ? പക്ഷെ അവിടെയും ഭഗവാൻ വരുമ്പോ ഭഗവാൻ ആരാണ്? അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനാണ്, അല്ലെ? ആ ഭഗവാനും എന്താണ്? ഒരേപോലെയാണ്. നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാനും ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും ഒക്കെ ഒരുപോലെയാണ്. ഭഗവാൻ എപ്പോഴും അതീന്ദ്രിയനാണ്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ അമ്പരപ്പിക്കുന്നവ മാത്രമല്ല, പ്രത്യക്ഷത്തിൽ പരസ്പര വിരുദ്ധമായി തോന്നുന്നവയുമാകുന്നു. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ അവയെല്ലാം തന്നെ മനുഷ്യന്റെ പരിമിതമായ ചിന്താശക്തിക്ക് ദുർജ്ഞേയമാകുന്നു. സകല അസ്തിത്വത്തിന്റെയും സർവവ്യാപിയായ പരമാത്മാവ് ഭഗവാനാകുന്നു. എങ്കിൽ തന്നെയും മൃഗങ്ങളിൽ വരാഹമായും, മനുജരിൽ രാമൻ, കൃഷ്ണൻ തുടങ്ങിയവരായും, ഋഷിരൂപത്തിൽ നാരായണനായി, ജലജീവികളിൽ മത്സ്യമായും ഒക്കെ ഭഗവാൻ അവതാരമെടുക്കുന്നു. അപ്പോ കുറച്ച് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് ഇവിടെ എടുത്തു പറയാണ്, അല്ലെ? ഭഗവാന്റെ അതീന്ദ്ര ലീലകൾ നമ്മളെ അമ്പരിപ്പിക്കുന്നത് മാത്രമല്ല, പരസ്പര വിരുദ്ധമായി തോന്നുന്നവയുമാണെന്ന് പറയുന്നു. മനുഷ്യന്റെ പരിമിതമായ ചിന്താശക്തിക്ക് ദുർജ്ഞേയമാണ് ഭഗവാൻ. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കുക, ഭഗവാന്റെ ലീലകളെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഈ അല്പബുദ്ധിക്ക് നിരക്കുന്നതല്ല, സാധിക്കുന്ന ഒന്നല്ല എന്ന് പറയുന്നു. എങ്ങനെയാണ് ഭഗവാന്റെ കഥകളും ലീലകളും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? കുറെ വട്ടം പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഓർമ്മയുണ്ട് ആർക്കെങ്കിലും? അഥ ശ്രീകൃഷ്ണ നാമാദീന ഭവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദൗ സ്വയമേവ സ്ഫുരത്യതഃ. ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാന്റെ പ്രസാദം കഴിക്കുകയും ചെയ്തു കഴിയുമ്പോൾ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ സ്വയമേവ സ്ഫുരത്യതഃ, അല്ലെ? സ്വയം പ്രത്യക്ഷീഭവിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ പറയുന്നു, മനുഷ്യന്റെ പരിമിതമായ ചിന്താശക്തിക്ക് ദുർജ്ഞേയമാകുന്നു ഭഗവാൻ. അതായത് ഞാൻ എന്റേത് എന്ന് പറയുന്ന ബുദ്ധിക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കില്ല? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനും അറിയാനും സാധിക്കുള്ളൂ. സകല അസ്തിത്വത്തിന്റെയും സർവവ്യാപിയായ പരമാത്മാവ് ഭഗവാനാകുന്നു. എങ്കിൽ തന്നെയും മൃഗങ്ങളിൽ വരാഹമായും, മനുഷ്യരിൽ രാമൻ, കൃഷ്ണൻ തുടങ്ങിയവരായും, ഋഷിരൂപത്തിൽ നാരായണനായും, ജലജീവികളിൽ മത്സ്യമായും ഒക്കെ ഭഗവാൻ അവതാരമെടുക്കുന്നു. അപ്പോ ഭഗവാൻ ഓരോരോ അവതാരങ്ങൾ ഓരോരോ ആവശ്യങ്ങൾക്കായിട്ടല്ലേ ഭഗവാൻ ഓരോരോ അതീന്ദ്ര ലീലകൾക്കായിട്ട് ഭഗവാൻ ഓരോരോ അവതാരം എടുത്തു വരുന്നു. എന്നിട്ടും അദ്ദേഹം അച്ഛനും യാതൊന്നും പ്രവർത്തിക്കാനില്ലാത്തവനുമായി വിശേഷിപ്പിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാൻ ഇങ്ങനെ ഓരോരോ അവതാരങ്ങൾ എടുക്കുമ്പോ ഭഗവാൻ ഒന്നും ചെയ്യാനില്ലാത്തവനാണ് എന്നിവിടെ വിശേഷിപ്പിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. എന്നിട്ടും അദ്ദേഹം അജനും യാതൊന്നും പ്രവർത്തിക്കാനില്ലാത്തവനുമായി വിശേഷിപ്പിക്കപ്പെടുന്നു. അജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനനമില്ലാത്തവൻ, അല്ലെ? പക്ഷെ ഒന്നും ചെയ്യാനില്ലാത്തവനുമാണെന്ന് വിശേഷിപ്പിക്കുന്നു. പരബ്രഹ്മത്തിന് യാതൊന്നും തന്നെ പ്രവർത്തിക്കേണ്ടതായിട്ടില്ലെന്ന് ശ്രുതി മന്ത്രത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. പരബ്രഹ്മം എന്താണ്? എല്ലാറ്റിന്റെയും നിയന്താവാണ്, പരമഭോക്താവാണ് ഭഗവാൻ, അല്ലെ? ഭോക്താരം യത്ന തപസാം ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്തിന്റെ ആവശ്യമില്ല? പ്രവർത്തനത്തിന്റെ ആവശ്യമില്ല. പരബ്രഹ്മത്തിന് യാതൊന്നും തന്നെ പ്രവർത്തിക്കേണ്ടതായിട്ടില്ലെന്ന് ശ്രുതി മന്ത്രത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഭഗവാന് സമാനരായോ അതീതരായോ ആരും തന്നെ ഇല്ല. അദ്ദേഹത്തിന് അനേക വിധങ്ങളായ ശക്തികൾ ഉണ്ടെന്ന് മാത്രമല്ല, സ്വതപ്രവൃത്തമായ ജ്ഞാനം, ശക്തി, കർമ്മം എന്നിവയാൽ സർവ്വതും അദ്ദേഹത്താൽ പൂർണ്ണമായി നിർവഹിക്കപ്പെടുന്നു. ഈ പ്രസ്താവനകളെല്ലാം തന്നെ ഭഗവത് ലീലകളും രൂപങ്ങളും ചേഷ്ടിതങ്ങളും നമ്മുടെ പരിമിതമായ ചിന്താശക്തിക്ക് ദുർജ്ഞേയങ്ങളാണെന്നത് യാതൊരു സന്ദേഹത്തിനും ഇട നൽകാതെ തെളിയിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന് അനേകം ശക്തികളുണ്ട്. അതുപോലെ ജ്ഞാനം, ശക്തി, കർമ്മം ഇവയൊക്കെ എന്താണ്? ഭഗവാനാൽ പൂർണ്ണമായി നിർവഹിക്കപ്പെടുന്നു. ഭഗവാൻ ഇല്ലെങ്കിൽ, നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ട് ഭഗവാൻ ഇല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന ജ്ഞാനം സ്വീകരിക്കാൻ കഴിയില്ല, ഒരു കർമ്മവും ചെയ്യാൻ സാധിക്കില്ല, ബലം ഉണ്ടാവില്ല, അല്ലെ? ഒന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാൻ ഉള്ളത് കൊണ്ടാണ് എല്ലാം നിർവഹിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് സർവ്വതും ഭഗവാനാൽ പൂർണ്ണമായി നിർവഹിക്കപ്പെടുന്നു. ഈ പ്രസ്താവനകളെല്ലാം തന്നെ ഭഗവത് ലീലകളും രൂപങ്ങളും ചേഷ്ടിതങ്ങളും നമ്മുടെ പരിമിതമായ ചിന്താശക്തിക്ക് ദുർജ്ഞേയങ്ങളാണെന്നത്
ഒരു സന്ദേശത്തിനും ഇട നൽകാതെ തെളിയിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ കർമ്മങ്ങളും ലീലകളും ഒന്നും നമ്മുടെ അല്പബുദ്ധിക്ക് നിരക്കുന്നതല്ല. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കണം. അപ്പോഴാണ് നമുക്ക് ഭഗവാൻ തരികയാണ് ചെയ്യുക. ദദാമി ബുദ്ധി യോഗം തം, അല്ലെ? ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള ബുദ്ധി ഭഗവാൻ തരികയാണ് ചെയ്യുന്നത്. ഭഗവാൻ ഭാവനാതീതമായി ശക്തിമാനാകിയാൽ അദ്ദേഹത്തിന് സർവ്വതും സാധ്യമാണ്. അതിനാൽ ആർക്കും അദ്ദേഹത്തെ കൃത്യമായി നിരൂപിക്കാൻ സാധ്യമല്ല. ഭഗവാന്റെ ഓരോ പ്രവൃത്തിയും സാമാന്യ വ്യക്തിക്ക് വിഭ്രമം ഉളവാക്കുന്നവയാണ്. വേദവിജ്ഞാനത്താൽ ഭഗവാനെ മനസ്സിലാക്കാൻ സാധ്യമല്ല. എന്നാൽ ശുദ്ധഭക്തന്മാരാൽ അദ്ദേഹത്തെ അനായാസേന മനസ്സിലാക്കാൻ കഴിയും. കാരണം ഭക്തർ ഭഗവാനുമായി ദൃഢബദ്ധമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആകയാൽ മൃഗങ്ങൾക്കു മധ്യേ ഭഗവാൻ അവതരിച്ചാലും അദ്ദേഹം ഒരു മൃഗമോ നരനോ ഋഷിയോ മത്സ്യമോ അല്ലെന്ന് ഭക്തർ അറിയുന്നു. എല്ലാ പരിതസ്ഥിതിയിലും അദ്ദേഹം ശാശ്വതമായി പരമപുരുഷനായ ഭഗവാനാണ്. അപ്പൊ ഭഗവാനെ നമുക്ക് എന്താണ് വേദത്തിലൂടെയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ലിറ്ററേച്ചർ പഠിച്ചിട്ടല്ലേ ഭഗവാൻ ഇന്നതാണെന്നൊന്നും പറഞ്ഞു പഠിക്കാൻ സാധിക്കില്ല. ആർക്കേ സാധിക്കുള്ളൂ ഭഗവാനെ മനസ്സിലാക്കാൻ? അങ്ങനെ പഠിക്കുന്നവർക്കൊന്നും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. നമ്മൾ എത്രയൊക്കെ പഠിച്ചാലും ഭഗവാൻ ആരാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ വ്യക്തമായി പറഞ്ഞു തരുന്നത്. പക്ഷെ ആർക്കേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര്. ഭഗവാൻ ഒരു വ്യക്തിയാണെന്നും ഭഗവാൻ അതീന്ദ്രിയനാണെന്നും ഭഗവാനെ നമ്മളെ പോലെ തന്നെ, അതായത് ഇഷ്ടങ്ങളും അല്ലെ സന്തോഷങ്ങളും ഒക്കെ സ്വീകരിക്കാൻ പറ്റും, നമ്മൾ കൊടുക്കുന്നൊക്കെ സ്വീകരിക്കാൻ കഴിയും. ഭഗവാൻ ഭക്തവത്സലനാണ്. ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഭഗവാനെ കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആർക്കാണ്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്കാണ് സാധിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ്? അവര് ഭഗവാനുമായി ദൃഢമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്തൊക്കെ തന്നെ പ്രതിബന്ധങ്ങൾ വന്നാലും അവർ ആരെ വിടൂല? ഭഗവാനെ വിടൂല. അതാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ പ്രത്യേകത. ആകയാൽ ഭഗവാൻ മൃഗങ്ങളുടെ ഇടയിൽ ജനിച്ചാലോ അല്ലെങ്കിൽ മനുഷ്യരായിട്ട് ജനിച്ചാലോ മനുഷ്യനും മൃഗത്തിന്റെയും രൂപത്തിൽ ജനിച്ചാലോ ഒന്നും അവര് ആ ഒരു രീതിയിലല്ല ഭഗവാനെ കാണുന്നത്. ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാൻ ഏത് ശരീരം എടുത്താലും ഭഗവാൻ അതീന്ദ്രിയനാണെന്ന് ഭക്തന്മാർ മനസ്സിലാക്കുന്നു. എല്ലാ പരിതസ്ഥിതിയിലും അദ്ദേഹം ശാശ്വതമായി പരമപുരുഷനായ ഭഗവാനാണ്. അപ്പോ ഭഗവാൻ എങ്ങനെ വന്നാലും ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ്. ഭഗവാൻ അവതരിക്കുമ്പോൾ മുതൽ തന്നെ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ്. ഒന്നും ചെയ്തിട്ട് ഭഗവാൻ ആകേണ്ട കാര്യം ഭഗവാനില്ല. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। सर्वं श्री कृष्णार्पणमस्तु। हरे कृष्ण माताजी। हरे कृष्ण प्रणाम।